ആഹാ എനിക്ക് കിട്ടിയല്ലോ. ആഹാ, അയ്യോ ചേട്ടാ എനിക്ക് കിട്ടണില്ലല്ലോ. എടി പിടിയടി അവനെ. അയ്യോ ആ കിട്ടി, എനിക്ക് കിട്ടി ചേട്ടാ, എനിക്ക് ഒരെണ്ണം കിട്ടി. അയ്യോ ആ എനിക്കും കിട്ടിയടി, ഞാനിവനെ തിന്നിട്ടൊക്കെ വരാം. ആ കിട്ടി, ഞാനിവനെ കഴിക്കട്ടെ. അയ്യോ ചേട്ടാ എനിക്ക് കിട്ടണില്ലല്ലോ ചേട്ടാ. അയ്യോ കിട്ടി മോളെ, എനിക്ക് കിട്ടി. ആ എനിക്കും കിട്ടി ചേട്ടാ, എനിക്കും കിട്ടി. ഓ തുള്ളിക്കളിക്കണ മീനുകളെ, തുള്ളിക്കളിക്കണ മീനുകളെ. ഇനിയിപ്പോൾ ഇവനെ ഒന്ന് പിടിച്ച് നോക്കട്ടെ. ആ കിട്ടി കിട്ടി, ഇവനെ തിന്നിട്ട് വരാം. മേനെ നീ പിടക്കല്ലേടാ. അയ്യോ മീൻ പോയല്ലോ, എന്നെ പറ്റിച്ചല്ലോ. ആ ഒരെണ്ണം കൂടി നോക്കിയിട്ട് വരാം. തുള്ളിക്കളിക്കണ മീനുകളെ ഓടിവാടാ ഇങ്ങ് ഓടിവാടാ. തുള്ളിക്കളിക്കണ മീനുകളെ ഓടിവാടാ ഇങ്ങ് ഓടിവാടാ. ഇവന്മാരൊന്നും നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. ഓ പോയി, ജസ്റ്റ് മിസ്സാണല്ലോ. ചാടി പിടിച്ച് നോക്കാം. വാ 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 വാ. ആ കിട്ടി കിട്ടി, അടുത്തതിനെ കിട്ടി. ഇവനെ സാപ്പിടണം. ഇവനെ എങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവൻ കയ്യിൽ നിന്ന് മിസ്സായി പോകും.